സ്മോക്ക് ഡിറ്റക്ടർ. സ്മോക്ക് ഡിറ്റക്ടർ ഇത് താഴെ കാണുന്ന ബേസിലാണ് ഡിറ്റക്ടർ കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ സെയിം ബേസിലാണ് നമ്മൾ ഹീറ്റ് ഡിറ്റക്ടേഴ്സും കണക്റ്റ് ആവും. ബേസിൽ ഇങ്ങനെ കണക്ട് ചെയ്യും. ഇതാണ് സ്മോക്ക് ഡിറ്റക്ടർ. സ്മോക്ക് ഡിറ്റക്ടർ ഇങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തൂടെയാണ് സ്മോക്ക് കയറിയിട്ട് നമുക്ക് സ്മോക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിനകത്ത് എങ്ങനെ സ്മോക്ക് സെൻസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനകത്തുള്ള ആ ഒരു പ്രവർത്തനം നമുക്ക് മനസ്സിലാവും. ഇതൊരു ഫോട്ടോ സെൻസറാണ്, അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ സെൻസർ എന്ന് പറയും. അതായത് ലൈറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ സെൻസർ വർക്കാവുന്നത്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതാണ് ഇതിൻ്റെ ഫിൽറ്റർ. ഇത് സ്മോക്ക് അല്ലാത്ത മറ്റ് പാർട്ടിക്കിൾ അകത്ത് കയറിയിട്ട് സ്മോക്ക് സെൻസ് ചെയ്യാൻ, അതായത് ഫോൾട്ടി ആയിട്ട് സെൻസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫിൽറ്റർ യൂസ് ചെയ്യുന്നത്. ഫിൽറ്റർ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അതിനകത്ത് സ്മോക്ക് മാത്രം, അത്രയും ചെറിയ പാർട്ടിക്കിളിന് മാത്രമേ അകത്ത് കയറാൻ പറ്റുള്ളൂ. അതിനാണ് ഫിൽറ്റർ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഫിൽറ്ററൂടെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള അതിൻ്റെ ഫോട്ടോ സെൻസിങ് ഭാഗങ്ങൾ കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ സെൻസിങ് പാർട്ട് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞത് ഫോട്ടോ സെൻസർ അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ സെൻസർ എന്ന് പറഞ്ഞു. ഇതൊരു ഇൻഫ്രാറെഡ് ഒരു LED ഇവിടെ കാണാം. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് അതിൻ്റെ ഒരു പ്രിസം അല്ലെങ്കിൽ ഒരു റിഫ്ലക്ടറും കാണാം. ഇപ്പോൾ ഇവിടുന്ന് ഈ ഇൻഫ്രാറെഡ് ലൈറ്റ് ഇങ്ങോട്ട് പാസ് ചെയ്യുക ചെയ്യുന്നത്. ഈ പാസ് ചെയ്യുന്നതിനിടയിൽ എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഒരു കോണ്ടാക്റ്റ് അകത്ത് പിടിച്ച് കഴിഞ്ഞിട്ട് അത് നമുക്ക് സിഗ്നൽ പാനലിലോട്ട് പാസ് ചെയ്യുക ചെയ്യുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും ഒരു ബ്ലോക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അത് സെൻസ് ചെയ്യും. അത് സ്മോക്ക് ആവണമെന്നില്ല, മറ്റെന്ത് പാർട്ടിക്കിൾ വന്നാലും സെൻസ് ആവും. ഇപ്പോൾ നോർമലി സ്മോക്കിനകത്ത് കയറാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ സ്മോക്കിനകത്ത് ഡിറ്റക്റ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഓപ്ഷൻ വന്ന് ഓപ്പോസിറ്റ് എന്ത് വന്നു കഴിഞ്ഞാലും അപ്പോൾ തന്നെ അത് സിഗ്നൽ പാനലിലോട്ട് പാസ് ചെയ്യും. അതിനകത്ത് ഫയർ അലാറം വർക്ക് ചെയ്യുകയും ചെയ്യും. സ്മോക്ക് ഡിറ്റക്ടറിൻ്റെ ബേസാണിത്. ബേസ് നമുക്ക് ഇതിനകത്ത് കണക്ഷൻ കൊടുക്കുന്ന ഭാഗം ഇതിൻ്റെ ബാക്ക് സൈഡ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കമ്മ്യൂണിക്കേഷൻ്റെ കേബിൾ കണക്റ്റ് ആവുന്ന പ്ലസ് മൈനസ് പോർഷൻ ഇവിടെ പ്ലസ് മൈനസ് കണക്റ്റ് ആവും. ദെൻ ഇവിടെയാണ് നമ്മൾ ഹെഡ് കണക്റ്റ് ആവുന്നത്. നമ്മൾ പറഞ്ഞു സ്മോക്കിൻ്റെ ഹെഡ് കണക്റ്റ് ആവണമെങ്കിൽ സ്മോക്ക് ഡിറ്റക്ടർ ആവും. ഹീറ്റാണ് കണക്ട് ചെയ്യണമെങ്കിൽ അത് ഹീറ്റ് ആവും. അത്രയേ ഉള്ളൂ. ഓക്കെ. ദെൻ പിന്നെ ഇതിങ്ങനെ വെച്ചിട്ട് ടൈറ്റ് ആകുമ്പോൾ ഈ നോബ് വഴി ആ കോണ്ടാക്ട് പിടിക്കുകയാണ്. പിന്നെ ഈ ഭാഗം കാണുന്നതാണ് ഇത് അഡ്രസ്സിങ്. ഇത് ഹാർഡ് അഡ്രസ്സിങ് സിസ്റ്റമാണ്. അതിൻ്റെ അഡ്രസ്സിങ് ഇപ്പോൾ ഏത് സ്മോക്ക് ആണെങ്കിലും അതുപോലെ തന്നെ മോഡ്യൂളാണെങ്കിൽ ഏത് മോഡ്യൂൾസ് ആണെങ്കിലൊക്കെ അത് അഡ്രസ്സ് ചെയ്യുന്നത് സെയിം തന്നെയാണ്. നമുക്കിതിനകത്ത് മൊത്തത്തിൽ 8 ഡീപ്പ് സ്വിച്ചാണ് കാണുന്നത്. ഇതിനകത്ത് 8 ഡീപ്പ് സ്വിച്ചിനും ഓരോ വാല്യൂ ഉണ്ടാവും. അപ്പോൾ 1, 2, 3 എന്നുകൊണ്ട് 8 ഡീപ്പ് സ്വിച്ച്. ഇതിൻ്റെ ഓരോ വാല്യൂ നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റും. 1, 2, 4, 8, 16, 32, 64, 128. അപ്പം ഈ ഓരോ നമ്പർ ഇപ്പം ഇത് 1 ഓൺ ആവുകയാണെങ്കിൽ ഇതിൻ്റെ വാല്യൂ 1 ആയിരിക്കും. ദെൻ 2 ഓൺ ആണെങ്കിൽ വാല്യൂ ഓൺ. അപ്പോൾ ഒരു ഉദാഹരണത്തിന് പിന്നെ നമ്മളിത് ചെയ്യുന്നത് ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും പെന്നോ അതുപോലത്തെ ഒരു ടെസ്റ്റ് ഷാർപ്പ് എഡ്ജായിട്ടുള്ള എന്ത് വേണമെങ്കിലും വെച്ചിട്ടാണ് ചെയ്യാൻ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാം ഓഫാണ്. ഇപ്പോൾ ഇതിൻ്റെ വാല്യൂ 0 എന്നാണ്. ഇപ്പോൾ നമുക്കിതിൻ്റെ അഡ്രസ്സ് 1 വേണം. ഈ ഡിവൈസ് 1 ആണ് അഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റത്തെ ഈ ഡീപ്പ് സ്വിച്ച് മാത്രം ഓണാക്കും. ഇനിയിപ്പോൾ നമുക്ക് വാല്യൂ വേണ്ടത് 2 ആണെങ്കിൽ ഇതിൻ്റെ വാല്യൂ 2 ആണ്. സോ നമ്മൾ 1 ഓഫ് ചെയ്തിട്ട് 2 ഓൺ ചെയ്യണം. ഓക്കെ. ഇനിയിപ്പോൾ വാല്യൂ 3 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതും ഓൺ ചെയ്യണം. അല്ല, ഇതിൻ്റെ വാല്യൂ 1 ആണ്, ഇതിൻ്റെ വാല്യൂ 3 ആണ്. നമുക്ക് വാല്യൂ 3 ആയി. അങ്ങനെ ഓരോ വാല്യൂ. ഒരു ഉദാഹരണത്തിന് നമുക്ക് 17 വേണമെന്നായിരിക്കാം. 17 വേണമെന്നുണ്ടെങ്കിൽ 16ൻ്റെ ഡീപ്പ് സ്വിച്ച് 5 ആണ്. പിന്നെ അതിനകത്ത് 1 വാല്യൂ ആണ്. 1ൻ്റെ വാല്യൂ 1 ആണ്. 17 വേണമെന്നുണ്ടെങ്കിൽ ഇതുണ്ട്. ഇപ്പോൾ ഇത് 17 ആണ്. കാരണം 16 അഞ്ചാമത്തെ ഡീപ്പ് സ്വിച്ചിൻ്റെ വാല്യൂ 16ഉം 1ൻ്റെ വാല്യൂ 1. അപ്പോൾ 17 ആയി. ഒരു സ്മോക്ക് ഡിറ്റക്ടർ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നായിട്ട് ടെസ്റ്റിംഗ് കിറ്റ് ഒന്ന് പരിചയപ്പെട്ടത്. അതാണ് ടെസ്റ്റിംഗ് കിറ്റ്. ഈ ടെസ്റ്റിംഗ് കിറ്റ് എന്ന് പറയുന്നത് ഇതിനകത്തൊരു സ്പ്രേ കണക്റ്റഡ് ആണ്. അപ്പം ഇതിനകത്ത് അയച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അതിനകത്തൊരു സ്പ്രേ കാണാൻ പറ്റും. അപ്പം
ആ ടെസ്റ്റിംഗ് കിറ്റ് ഡിറ്റക്ടറിൻ്റെ മുകളിൽ വെച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്പ്രേ വർക്കാവും. ഈ സ്പ്രേ അതിനകത്ത് കയറിയിട്ട് നമ്മൾ പറഞ്ഞ പോലെ ആ ഇൻഫ്രാറെഡ് റേക്ക് ഒരു ബ്ലോക്ക് സംഭവിക്കുകയും അങ്ങനെയാണ് അലാം വർക്ക് ആവുന്നത്. ഇതിനകത്ത് നിന്ന് ഈ സ്പ്രേ ബാക്ക് സൈഡിൽ നിന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ മുകൾ ഭാഗത്ത് ആ സീലിങ്ങിൽ ടച്ച് ആകുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ടച്ച് ആകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നല്ല സ്പ്രേ വരുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ നന്നായിട്ട് ഈ സ്പ്രേ വരുന്ന സ്പ്രേ ആണ് ഡിറ്റക്ടറിനകത്ത് കയറിയിട്ട് സെൻസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഒരു സ്മോക്ക് ടെസ്റ്റ് ഉപയോഗിച്ചിട്ട് ഈ സ്മോക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അലാറം വരുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ഒരു സ്മോക്ക് ഡിറ്റക്ടർ നോർമലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും LED ഇങ്ങനെ ബ്ലിങ്ക് ആവുന്നുണ്ട്. അതിനകത്ത് ഫയർ ആയി കഴിഞ്ഞാൽ ആ LED കണ്ടിന്യൂസ് ആയിട്ട് റെഡ് കാണിക്കും. അപ്പോൾ നമ്മൾ സ്പ്രേ ടെസ്റ്റർ വെച്ചിട്ട് നമ്മൾ അതിനകത്ത് സ്പ്രേ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ സ്പ്രേ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നോക്കാം, ഇത് ബ്ലിങ്ക് ആവുന്നത് ഇതിനകത്ത് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ റെഡ് കാണിക്കും. അപ്പോൾ ഫയർ അലാറത്തിൻ്റെ സിഗ്നൽ പാനലോട്ട് പോവുകയും പാനൽ വർക്കാവുകയും ചെയ്യും. ഇപ്പോൾ റെഡായി, കണ്ടിന്യൂ റെഡായി. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ അലാറം വർക്കാവുന്നത് കാണാൻ പറ്റും. ഇങ്ങനെയാണ് സ്മോക്ക്